Hi all, in the topic on Excel, the data consolidation. That is, separate worksheet like huge data, or single worksheet combine the main tool use. This tool use in the features covering the first one is 3D calculation, second one is 3D calculation advanced, and third one is static report consolidation, and the final one is group wise consolidation. അതിൽ പറഞ്ഞ 3D കാൽക്കുലേഷൻ എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ മുന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് ഈ വീഡിയോ ഉപകരിക്കും. കൂടാതെ അതിൽ യൂസ് ചെയ്ത സെയിം കേസ് എന്നാണ് ഈ വീഡിയോ കൂടെ ഞാൻ കവർ അപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എന്താന്നുള്ളത് കാണാം. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. 3D കാൽക്കുലേഷൻ, ഇതിന്റെ മെയിൻ പേർപ്പസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ സെല്ലിൽ നിന്നും ഫിഗേഴ്സ് എടുത്തിട്ടും ഒരു കൺസോളിഡേറ്റഡ് ഷീറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ഒരു ഗ്രാൻഡ് ടോട്ടലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ബിസിനസ് റൺ ചെയ്യാൻ ഇരിക്കുക, ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെ. നിങ്ങൾക്കാണ് ഇവിടെ മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് കാണവിടെ. അതേമാതിരി തന്നെ നിങ്ങൾ അസ്യൂം ചെയ്യുക ഇത് ലാസ്റ്റ് ഇയർ ഫിനാൻഷ്യൽ ഡാറ്റ എന്ന് വിചാരിക്കുക. Q1, Q2, Q3, Q4, അതായത് ഓരോ റെസ്പെക്റ്റീവ് സോണിലുള്ള. പക്ഷേ എനിക്ക് ഇതിൻ്റെ ടോട്ടൽ ഗ്രാൻഡ് വാല്യൂ കിട്ടണം. അതായത് ഫാൻ്റെ Q1 നോർത്തിലാണെങ്കിൽ സൗത്തിലും ഉണ്ട് സെയിൽസ്, അതേമാതിരി ഈസ്റ്റിലും ഉണ്ട് വെസ്റ്റിലും ഉണ്ട്. പക്ഷേ എനിക്ക് ടോട്ടൽ ഫിഗർ ഈ നാലാമത്തെ ടാബിൽ കിട്ടണം. നമുക്ക് സം ഫോമിലൊക്കെ യൂസ് ചെയ്യുക, എക്സലൻ നോർമൽ ഫോമിലും, പക്ഷേ ഇത് ഭയങ്കര ടൈം എടുക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3D കാൽക്കുലേഷൻ, ഈ സിറ്റുവേഷനിൽ നമ്മൾ മെയിനായിട്ട് ഈ 3D കാൽക്കുലേഷൻ ഫോമുല യൂസ് ചെയ്യാറ്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നാലാമത്തെ കോളത്തിൽ ഇതേ സെയിം ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ വെക്കുക, ഫിഗേഴ്സ് ഒഴിവാക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് റിസൾട്ട് വേണ്ടത്, നമുക്ക് ഫസ്റ്റ് Q1 താഴെയുള്ള എംപ്റ്റി അയക്കുന്ന സെല്ലിൻ്റെ അവിടെ കേഴ്സർ വെച്ചിട്ട് ഇസിക്കൽട്ട് കൊടുക്കുക. അതിൻ്റെ സ്റ്റെപ്പാണ് വരുന്നത്, ശ്രദ്ധിക്കാം. സം ഓപ്പൺ ബ്രാക്കറ്റ്, അത് കൊടുത്തതിന് ശേഷം നമ്മൾ നോർത്ത് എന്നുള്ള ടാബിലേക്ക് പോവാം, ഫസ്റ്റ് ടാബ്. എന്നിട്ട് ഈ Q1 താഴെയുള്ള ഫസ്റ്റ് ഫിഗറല്ലേ, അവിടെ ജസ്റ്റ് പ്രസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഷിഫ്റ്റ് എന്നുള്ള കീ പ്രസ് ചെയ്തുകൊണ്ട് വെക്കാം, റിലീസ് ചെയ്യരുത്. അതിനുശേഷം സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് എന്നുള്ള ടാബ് കണ്ടിന്യൂസ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇതുവരെക്കും റിലീസ് ചെയ്തില്ല ഷിഫ്റ്റ് എന്നുള്ള ടാബ്. അതിനുശേഷം നിങ്ങൾ കംപ്ലീറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം വെസ്റ്റ് വരെ, എന്നിട്ട് റിലീസ് ചെയ്യുക, എന്നിട്ട് ക്ലോസ് ദി ബ്രാക്കറ്റ് അടിക്കുക, എൻ്റർ അടിക്കുക. നിങ്ങളുടെ ഫാൻ്റെ ടോട്ടൽ വാല്യൂ കണ്ട്. അതേമാതിരി തന്നെ Q2, Q3, Q4 ഓരോന്നിനും നിങ്ങൾ അടിക്കണമെന്ന് വിചാരിക്കേണ്ട, പക്ഷേ അതിൻ്റെ അടിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ സംഭവമാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഫോമിലൂടെ അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ട് ഈ സെല്ലിൻ്റെ മേലെ കേഴ്സർ വെച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ റൈറ്റ് ഹാൻഡ് കോർണറിൽ കാണാം ജസ്റ്റ് കേഴ്സർ മൂവ് ചെയ്യുക, പ്ലസ് എന്നുള്ളൊരു ഓപ്ഷൻ, അത് റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുക. അങ്ങനെ അതേമാതിരി തന്നെ ഡൗണിലേക്കും ഡ്രാഗ് ചെയ്യുക. ഇവിടെ ഡാറ്റ വന്നു. വളരെ സിമ്പിൾ സംഭവമാണ്, പക്ഷെ പവർഫുൾ ഫോമുലയാണ്, വളരെ ഉപകാരവും ഓരോ റിപ്പോർട്ട് എടുക്കുമ്പോൾ. ഇനി നമുക്ക് ഈ സെയിം 3D ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് ഒരു സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഒരു സംഭവം ഞാൻ കാണിക്കാൻ വേണ്ടി പോവാണ്. ഞാനൊരു ക്രൈറ്റീരിയ ഇവിടെ സെറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഇതുവരെ ചെയ്തത് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ആ സോണിലുള്ള ഗ്രാൻഡ് ടോട്ടൽ നിങ്ങൾ കിട്ടി. ഇനി ഞാനൊരു ക്രൈറ്റീരിയ വെക്കാൻ വേണ്ടി പോവാണ്. ക്രൈറ്റീരിയ ഇതാണ്, ഈ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് കൂടാണ്ട് ഒരു ടാബും കൂടി ഉണ്ട് വിചാരിക്കുക. ഞാൻ ടാബ് ആഡ് ചെയ്തു, അതിൻ്റെ പേരാണ് അതേഴ്സ്. വേണമെങ്കിൽ കൗണ്ടർ സെയിലോ എന്ത് വേണമെങ്കിലും ഞാൻ അതേഴ്സ് ഇട്ടു. ഇത് വേറെ തന്നെ സെയിൽസ് ആണ് വിചാരിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ട് ഈ വെസ്റ്റ് ചെയ്ത ഡാറ്റ തന്നെ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഈ ഗ്രാൻഡ് ടോട്ടൽ ഇവിടെ നോട്ടെ. വേണമെങ്കിൽ ഒരു ടാബ് കൂടി ഞാൻ ആഡ് ചെയ്തു, കൗണ്ടർ, കൗണ്ടർ, കൗണ്ടർ ടോട്ടലോ എന്ത് വേണമെങ്കിലും. ഓക്കെ, കൗണ്ടർ ടോട്ടൽ. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് നോർത്തിത്തെ ജസ്റ്റ് റാൻഡം ഫിഗേഴ്സും ഇവിടെ കോപ്പി ചെയ്തു. ഇനി എൻ്റെ ക്രൈറ്റീരിയ ഇതാണ്, ഞാൻ എനിക്ക് വേണ്ട റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. അതായത് എനിക്ക് ഈ നാല്, അതായത് സോറി, അഞ്ച് ഷീറ്റുകളുടെ ഡാറ്റ, ഈ ഗ്രാൻഡ് ടോട്ടൽ ഒഴിവുള്ള ഈ അഞ്ച് ഷീറ്റിൽ നിന്നും എനിക്ക് ഫസ്റ്റ് നാലെണ്ണത്തിൻ്റെ മാത്രം മതി ഡാറ്റ. ഈ രണ്ടെണ്ണം എനിക്ക് എക്സ്ക്ലൂഡ് ചെയ്യിക്കണം. അത് ഒരു ചെറിയൊരു ഫോർമുല ഉപയോഗിച്ച് നമുക്ക് സെക്കൻഡ്സ് തൊട്ട് അങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെയാണെങ്കിൽ നേരത്തെ 3D ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഷിഫ്റ്റ് കൺട്രോൾ വെച്ച് പ്രസ് ചെയ്ത പോരെ. നേരെ നിങ്ങൾ അന്ന് അസ്യൂം ചെയ്ത് നോക്കുക, ഇതൊരു ജസ്റ്റ് ഒരു അഞ്ച് ഷീറ്റാണ്, ഇതൊരു 50ഓ 100ഓ ഷീറ്റ് നേരെ നിന്ന് കണക്ക് എടുക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലോ, അതായത് ഒരു 40 ഷീറ്റ് ഇൻക്ലൂഡ് ചെയ്യണം, ഒരു 10 ഷീറ്റ് എക്സ്ക്ലൂഡ് ചെയ്യണം, എത്ര പ്രയാസമുണ്ട് നമ്മൾ മാനുവലി ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ഫംഗ്ഷൻ നമുക്കിവിടെ യൂസ് ചെയ്ത് നോക്കാം, കണ്ടു നോക്കാം അല്ലേ.
അപ്പം ആദ്യം തന്നെ വേണ്ടത് നമുക്ക് എവിടെയാണോ റിസൾട്ട് വേണം അതിനൊരു പേര് കൊടുക്കാം. ഇവിടെ ഞാനൊരു ഷീറ്റ് ഉണ്ടാക്കി ഇവിടെ കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിക്കാണല്ലോ, അത് ആവശ്യമുള്ള ഡാറ്റ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പേര് കൊടുക്കണേ, ഫിൽട്ടേഡ് ഡാറ്റ, FILT ഡാറ്റ. ഓക്കെ, ഇതിൻ്റെ സെയിം ഹെഡിങ് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുന്നു, ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഡാറ്റ ഡിലീറ്റ് ചെയ്യുന്നു. ആ ഹെഡിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, സെലക്ട് ചെയ്ത് കംപ്ലീറ്റ് വിടുത്തൊന്ന് സെറ്റാക്കി. ഓക്കെ, ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഫീൽഡൊക്കെ സെറ്റായി, ഇവിടെയാണ് നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് ജനറേറ്റ് ചെയ്യേണ്ടത്, റൈറ്റ്. ഇനി ജനറേറ്റ് ചെയ്യുന്ന മുന്നേ ചെറിയൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഏതൊക്കെ ഷീറ്റിൽ നിന്നാണോ ഡാറ്റ വേണ്ടത് ആ ഷീറ്റ് ഒന്ന് റീനെയിം ചെയ്തിട്ട് ഒരു കോമൺ ആയുള്ള ഒരു നെയിം എൻഡിലോ ഫസ്റ്റിലോ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ഇവിടെ കൊടുക്കാൻ വേണ്ടി കോമൺ ആയി സെയിൽസ് എന്നാണ്, എനിക്ക് സെയിൽസ് റിപ്പോർട്ടല്ലേ വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നോർത്ത് ഞാൻ എഡിറ്റ് ചെയ്തു, സെയിൽസ്, അതുപോലെ തന്നെ സൗത്തിന് മുന്നേ സെയിൽസ്, ഈസ്റ്റ് സെയിൽസ്, വെസ്റ്റിന് മുന്നേ സെയിം സെയിൽസ് എന്നുള്ള എൻട്രി. ഓക്കെ, കാരണം അതേഴ്സിൽ ഞാൻ കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ആ റിപ്പോർട്ട് ഇത് വേണ്ട, അതുകൊണ്ടാണ് ഞാനത് കോമൺ നെയിം അവിടെ പ്ലേസ് ചെയ്യാത്തത്. അതുപോലെ തന്നെ കൗണ്ടർ സെയിലും ഞാൻ എക്സ്ക്ലൂഡ് അയക്കുന്നുണ്ട്. നെക്സ്റ്റ് ഗ്രാൻഡ് ടോട്ടൽ ജസ്റ്റ് ഒന്ന് നേരത്തെ കമ്പാരിസന് വേണ്ടിയിട്ടാണ് ഇത്. നേരത്തെ നമ്മൾ മുന്നേ ചെയ്ത 3D കാൽക്കുലേഷനാണ് ഈ 4 എണ്ണത്തിൻ്റെ, അതും ഇതും ഈ ഫിൽട്ടർ ഡാറ്റ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാച്ച് ആവണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടുള്ളൂ അല്ലേ. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാമല്ലോ സെയിം റിസൾട്ട് ആണോ കിട്ടുന്നുള്ളത്. ഇനി ഫിൽട്ടർ ഡാറ്റയിൽ പോകുന്നു, എനിക്ക് ഫസ്റ്റ് 4 ഷീറ്റിന് മാത്രം മതി. അപ്പം 4 ഷീറ്റിൽ നമ്മൾ കോമൺ ആയി കൊടുത്ത സെയിൽസ് എന്നാലേ, എവിടെയാണോ നമുക്ക് ഡാറ്റ വേണ്ടത് അതായത് ഏത് സെല്ലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ കേഴ്സർ പ്ലേസ് ചെയ്യുക. ഇസ് ഈക്വൽ ടു സം ഓപ്പൺ ബ്രാക്കറ്റ് സിംഗിൾ കോട്ട് സ്റ്റാർ, എന്നിട്ട് നമ്മൾ ആ റീനെയിം ചെയ്ത ആ കോമൺ നെയിം ഇടാം ഇവിടെ. ജസ്റ്റ് ടൈപ്പ് ചെയ്യുക ഇവിടെ സെയിൽസ്, ഇവിടുത്തെ കോമൺ നെയിം ആണ് ഉദ്ദേശിച്ചത്, സ്പെല്ലിംഗ് തെറ്റരുത്. വീണ്ടും സ്റ്റാർ സിംഗിൾ കോട്ട്, ഇവിടെ അത് ക്ലോസ് ചെയ്ത് കണ്ടില്ലേ, അതായത് സിംഗിൾ കോട്ട് സ്റ്റാറിൻ്റെ ഇടക്കാണ് നമ്മൾ ആ കോമൺ നെയിം പ്ലേസ് ചെയ്തത്, ഇതുവരെ മനസ്സിലായല്ലോ. അതിനുശേഷം എക്സ്പ്ലനേഷൻ മാർക്ക്, എന്നിട്ട് അടുത്തത് നമ്മൾ ഏത് സെല്ലിലാണോ ഈ ടൈപ്പ് ചെയ്യുന്നത് ആ സെല്ലിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. B2 നമ്മളുള്ളത് ഇപ്പോൾ ഫോമിൽ അടിക്കുന്നത്, B2 ജസ്റ്റ് കൊടുത്താൽ മതി. ക്ലോസ് ദി ബ്രാക്കറ്റ്, ഞാൻ എൻറ്റർ ചെയ്തു, ഇവിടെ കാണാം 23,825, ഗ്രാൻഡ് ടോട്ടൽ നോക്കാം 23,825, സെയിം അല്ലേ. ഇവിടെ കേഴ്സർ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാം ഇവിടെ ആ ഫംഗ്ഷൻ എടുത്ത ആ മെത്തേഡ്, അതായത് സെയിൽസ് നോർത്ത് തൊട്ടിട്ട് സെയിൽസ് വെസ്റ്റ് വരെ കവറപ്പ് ചെയ്തു, അതായത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സെയിൽസ് നോർത്ത് തൊട്ടിട്ട് സെയിൽസ് വെസ്റ്റ് ഈ 4 എണ്ണം ബാക്കിൽ എക്സ്ക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അത് എത്ര ഷീറ്റ് ആയിക്കോട്ടെ, നമ്മൾ ഈ കണ്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത് എക്സ്ക്ലൂഡ് ചെയ്യുന്നു, ഏതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് അതും ഇൻക്ലൂഡ് ചെയ്യുന്നു. ഓക്കെ, ഇറ്റ്സ് വെരി സിമ്പിൾ. അത് കഴിഞ്ഞ ഞാൻ ജസ്റ്റ് ഡ്രാഗ് ചെയ്യാണ് റൈറ്റിലേക്ക്, ഓക്കെ ഡൗണിലേക്ക് ഡ്രാഗ് ചെയ്തു, കംപ്ലീറ്റ് ഡാറ്റ ക്രോസ് ചെക്ക് ചെയ്ത് ടിക്ടോ മാച്ച് ആയിരിക്കും, റൈറ്റ്. എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത ഡാറ്റ, എത്രയോ ടൈം നമുക്ക് സേവ് ചെയ്ത് തരുന്നൊരു ഫംഗ്ഷനാണത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് സ്റ്റാറ്റിക് ആയിട്ട് നമുക്ക് എങ്ങനെ റിപ്പോർട്ട് കൺസോൾട്ടേറ്റ് ചെയ്യാമെന്നുള്ളത്, ഞാൻ ഡീറ്റെയിൽ ആയി അതിപ്പം പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു കൗണ്ടർ ടോട്ടലും ഈ ഗ്രാൻഡ് ടോട്ടലും ഈ അഡീഷണലി നേരത്തെ ഈ ഫിറ്റ് ചെയ്ത എക്സ്ട്രാ അഡീഷൻ വർക്ക്ഷീറ്റൊക്കെ ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയാണ്, അതേഴ്സും കൗണ്ടർ ടോട്ടലും ഫിൽട്ടർ ഡാറ്റയും. ഓക്കെ, നമ്മുടെ നേരത്തെ ഈ സെയിം 3D ഫംഗ്ഷൻ തന്നെ ഞാൻ ഇവിടെ വെക്കുകയാണ്. ഈ സെയിൽസ് എന്നുള്ളത് അവിടെ നിന്നുള്ള പ്രശ്നമില്ല. ഇനി ഞാൻ ഇവിടെ ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫോമുലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലേ, ഞാനിവിടെ സെയിൽസ് നോർത്തുള്ള സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യിപ്പിച്ചു, കംപ്ലീറ്റ് സെലക്ട് ചെയ്തു, എന്നിട്ട് കൺട്രോൾ എക്സ് കട്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വേറൊരു പൊസിഷനിലേക്ക് പ്ലേസിലേക്ക് പേസ്റ്റ് ചെയ്യുകയാണ്. ഗ്രാൻഡ് ടോട്ടൽ നോക്കിയേക്കാം, ഇവിടെ മാറ്റം വന്നു, എമൗണ്ട് കുറഞ്ഞു. കാരണം എന്താ, ഇവിടെ കംപ്ലീറ്റ് ഫോമുല ഇൻ്റർലിങ്ക്ഡ് ആണ്. ഓക്കെ, അതുകൊണ്ടാണ് അവിടെ ചേഞ്ചസ് വരുത്തുമ്പോൾ ഇവിടെ മാറുന്നത്. നമുക്ക് ഈവൻ നമുക്ക് ആ ബാക്കി 4 ഷീറ്റിലും മാറ്റം വരുത്തിയാലും ഈ ഗ്രാൻഡ് ടോട്ടൽ ആ റിസൾട്ട് സ്റ്റാറ്റിക്കായി നിൽക്കണം, അതായത് മാറരുത് എന്ത് ചേഞ്ചസ് അവിടെ വരുത്തിയിട്ടെങ്കിലും. അതെങ്ങനെ മാറാണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് ഫസ്റ്റ് നമ്മൾ വേണ്ടത് ഈ ഡാറ്റ എന്നുള്ള സെക്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം കൺസോൾഡേഷൻ എന്നുള്ള കൺസോൾഡേറ്റ് എന്നുള്ളൊരു ഫംഗ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഉപയോഗിക്കുന്നത് 2019 വെർഷനാണ്, 2016 ഈ ഒരു ഐക്കണ കാണാം, 13 പഴയ വെർഷൻ കൺസോൾഡേറ്റ് കറക്റ്റ് കാണിക്കുക അവിടെ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം, ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിൻഡോ കാണാം, കൺസോൾഡേറ്റ് എന്നുള്ള ഒരു വിൻഡോ കാണാം. നിങ്ങളിവിടെ പല സെക്ഷൻ കാണാം, ഫങ്ഷൻസ്, റെഫറൻസ്, ഓൾ റെഫറൻസ്, യൂസ് ലേബിൾസ്. ഇത് ക്ലിയറായി ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഞാൻ ജസ്റ്റ് ഒരു ഷീറ്റ് ഇവിടെ ആഡ് ചെയ്യാണ് താഴത്ത് സ്റ്റാറ്റിക് റിപ്പോർട്ട് പറഞ്ഞിട്ട്. എനിക്കിവിടെയാണല്ലോ റിസൾട്ട് വേണം, അപ്പോൾ സ്റ്റാറ്റിക് റിപ്പോർട്ട്. സ്റ്റാറ്റിക് എന്ന് പറയാൻ കാരണം
അത് മാറില്ല എങ്ങനെ കളിച്ചാൽ സ്റ്റാറ്റിക് തന്നെ നിൽക്കും സ്റ്റാറ്റിക് ആയിട്ട് ഡിസ്പ്ലേ കാണിക്കും ഓക്കെ അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൊടുത്തു ഇനി നെക്സ്റ്റ് ഞാൻ ഇവിടെ ഡാറ്റയിലേക്ക് പോകുന്നു അതിനുശേഷം നമ്മൾ എവിടെ റിപ്പോർട്ട് വേണ്ടത് ഏറ്റവും ഫസ്റ്റ് റോയ A1-ൽ കേസർ പ്ലേസ് ചെയ്യുക ശ്രദ്ധിക്കുക അതിനുശേഷം ഡാറ്റ വീണ്ടും കൺസോളിഡേറ്റ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറഞ്ഞു അവിടെ ലിസ്റ്റ് ഓഫ് ഫംഗ്ഷൻസ് കാണാം സം കൗണ്ട് ആവറേജ് മാക്സ് മിനിമം പ്രൊഡക്റ്റ് സോ ആൻഡ് സോ റൈറ്റ് അത് നമുക്കിവിടെ വേണ്ട സമ്മാണ് ടോട്ടൽ സെയിൽസിൻ്റെ ആണ് ഡീറ്റെയിൽസ് അറിയേണ്ടത് സമ്മ് പ്രസ് ചെയ്തു റഫറൻസ് റഫറൻസ് ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ ഷീറ്റിൽ നിന്നാണ് ഡാറ്റ നമുക്ക് കൺസോൾഡേറ്റ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഈ ആപ്പ് ആരോ ക്ലിക്ക് ചെയ്യുന്നു സെയിൽസ് നോർത്തിലേക്ക് പോകുന്നു കംപ്ലീറ്റ് ഡാറ്റ സെലക്ട് ചെയ്തു ഡൗൺ ആരോ അത് കഴിഞ്ഞ ശേഷം ശ്രദ്ധിക്കുക ആഡ് ചെയ്യുക എന്നിട്ട് ഈ ബക്കറ്റിലേക്കാണ് വരിക ഓൾ റഫറൻസ് എന്നുള്ളത് അപ്പോൾ സെയിൽസ് നോർത്തിൽ നിന്നുള്ള ഇവിടെ ആഡ് ആയി അതുപോലെ തന്നെ ബാക്കി മൂന്നെണ്ണം ചെയ്യാം വീണ്ടും പോവാം അപ്പാരോ സെയിൽസ് സൗത്ത് സെലക്ട് ചെയ്തു ഡൗൺ ആരോ ആഡ് വീണ്ടും പോവാം അപ്പാരോ സെയിൽസ് ഈസ്റ്റ് കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക ഡൗൺ ആരോ ആഡ് വീണ്ടും അപ്പാരോ സെയിൽസ് വെസ്റ്റ് സെലക്ട് ചെയ്തു ഡൗൺ ആരോ ആഡ് കംപ്ലീറ്റ് സെലക്ട് ചെയ്യും നിങ്ങൾ റൈറ്റ് സൈഡ് ഈ ബ്രൗസറിനുള്ള സംഭവം ബ്രൗസർ എക്സ്റ്റേണൽ ഡാറ്റ അത് വേറെ ഷീറ്റിൽ നിന്ന് വേറെ ഫോൾഡറിനോ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ നമ്മളിപ്പോൾ സിൻസ് നമ്മളിപ്പോൾ ഈ ഡാറ്റ നിന്ന് സീറ്റ് സെലക്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഈ റെഫറൻസ് ഓപ്റ്റ് ചെയ്തെന്ന് മാത്രം അപ്പോൾ ഈ നാല് സീറ്റ് ഈ ഷീറ്റും ഇവിടെ റെഫറൻസിൻ്റെ ബക്കറ്റിൽ നിന്ന് വന്നു ഈസ്റ്റ് നോർത്ത് സൗത്ത് വെസ്റ്റ് വന്നു അതിനുശേഷം ഇവിടെ ചോദിക്കുക യൂസ് ലേബിൾസ് നമുക്ക് ഈ റിസൾട്ടിൽ ഹെഡിങ്സ് വേണോ അതായത് റോ ഹെഡിങ് വേണോ അതേപോലെ തന്നെ ലെഫ്റ്റ് കോളത്തിൽ ഇതും വേണോ ഡെഫിനറ്റ്ലി നമുക്ക് വേണോ ഇത് രണ്ടും ടിക്ക് ചെയ്തു റൈറ്റ് ഇനി നെക്സ്റ്റ് ഇവിടെ കാണാം ക്രിയേറ്റ് ലിങ്ക് ടു സോഴ്സ് ഡാറ്റ ഇതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത സിനാരിയോ പറഞ്ഞത് കഴിഞ്ഞിട്ട് ഓക്കെ അപ്പോൾ ഒന്ന് വ്യക്തമായി കിട്ടും ഇനി ഞാൻ ഇവിടെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇപ്പം വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ മാത്രം എനിക്കിവിടെ ഒന്നും എക്സ്പ്ലോർ ചെയ്യേണ്ട ആവശ്യമില്ല അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലീവ് ഇറ്റ് ആസ് ഇറ്റ് ഈസ് അതുകൊണ്ട് ഞാൻ ഇവിടെ ഓക്കെ അടിക്കുന്നു ഓക്കെ അടിച്ച ഉടനെ തന്നെ ഇവിടെ റിസൾട്ട് പോപ്പ് വന്ന് കാണാം ഓക്കെ അടിച്ചു ഇവിടെ റിസൾട്ട് വന്നു ജസ്റ്റ് സൂം ഇൻ ചെയ്യണം ഞാൻ കാണാം ഓരോ ക്വാർട്ടറിലും നമ്മൾ റെസ്പെക്റ്റീവ് റിപ്പോർട്ട് ഓക്കെ ഫാൻ്റയിലുള്ള സ്പ്രൈറ്റ് കൊക്കക്കോല തംസപ്പ് കംപ്ലീറ്റ് റിപ്പോർട്ട് ഇവിടെ വന്നു ഗ്രാൻഡ് ടോട്ടൽ നോക്കിയാൽ മനസ്സിലാവും നേരത്തെ അതേ ടോട്ടൽ തന്നെയാണ് പക്ഷേ ഞാൻ അത് ഉണ്ടാക്കാൻ കാരണം ഇത് സ്റ്റാറ്റിക് റിപ്പോർട്ടാണ് ഈവൻ ഞാനിവിടുത്തെ ഡാറ്റ ഡിലീറ്റ് ചെയ്താലും ഞാൻ ഇവിടെ ഡാറ്റ ഡിലീറ്റ് ചെയ്തു അതുപോലെ തന്നെ ഇവിടുത്തും ജസ്റ്റ് ഒന്ന് ഡാറ്റ ഈ ഒരു സൈഡിലേക്ക് മൂവ് ചെയ്തു അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്തു ഫോർ എക്സാമ്പിൾ കട്ട് ചെയ്തു ഓക്കെ നമുക്ക് ഈ ഗ്രാൻഡ് ടോട്ടൽ കാണാം ഡാറ്റ ഇവിടെ ഭയങ്കര മാറ്റം വന്നത് 11338 ആയി പക്ഷേ സ്റ്റാറ്റിക് റിപ്പോർട്ട് നോക്കും സെയിം ഡാറ്റ തന്നെ കാരണം അത് സ്റ്റാറ്റിക് ആണ് ഒരു ഫോമുല അപ്ലിക്കബിൾ അല്ല ഇവിടെ നമുക്ക് ഈവൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യുക വീണ്ടും ഇവിടെ പോയിണ്ടെങ്കിൽ സെയിം ആ ബക്കറ്റിൽ ലിസ്റ്റ് കാണാൻ പറ്റും നമുക്ക് വേണമെങ്കിൽ ബ്രൗസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അപ്പാരെ കുറച്ച് റെഫറൻസ് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും ഓക്കെ ഇനി നെക്സ്റ്റ് ആണ് ക്രിയേറ്റ് ലിങ്ക്സ് ടു സോഴ്സ് ഡാറ്റ എന്നുള്ളത് അത് സംതിങ് സ്പെഷ്യലാണ് ഇതിൽ കാരണം നമുക്കൊരു ഗ്രൂപ്പ് വൈസിൽ എങ്ങനെ ഡാറ്റ കൺസൾട്ട് ചെയ്യാമെന്നാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കത് എന്താണെന്നുള്ള ഒന്ന് നോക്കാം ഞാൻ ജസ്റ്റ് ഈ കൺസോൾഡേറ്റ് എന്നുള്ള ഈ വിൻഡോ ക്ലോസ് ചെയ്യുന്നു അതിന് ശേഷം ഞാൻ നേരത്തെ അമെൻഡ് ചെയ്ത സെയിൽസ് നോർത്ത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ബാക്ക് ടു നോർമൽ സിറ്റുവേഷനിൽ എത്തിക്കുന്നു സെയിൽസ് സൗത്തും അതുപോലെ തന്നെ സെറ്റ് ചെയ്തു ഇനി നമ്മുടെ അടുത്ത ടോപ്പിക്കായ ഗ്രൂപ്പ് വൈസ് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഒരു ടാബ് ക്രിയേറ്റ് ചെയ്യുന്നു ആഡ് ചെയ്യുന്നു ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്തിട്ട് എൻ്റെയിലേക്ക് ഇടുന്നു ഗ്രൂപ്പ് വൈസ് കൺസൾട്ട് ഗ്രൂപ്പ് വൈസ് എന്ന് ജസ്റ്റ് ഒന്ന് പേര് കൊടുത്തു ഓക്കെ കേസ് ഇവിടെ പ്ലേസ് ചെയ്തു സെയിം വേ നമ്മൾ എങ്ങനെയാണ് സ്റ്റാറ്റിക് റിപ്പോർട്ടിന് വേണ്ടി ഫോളോ ചെയ്ത സ്റ്റെപ്പ് അതന്നെ നമുക്ക് ഫോളോ ചെയ്യാം ഗോ ടു ഡാറ്റ കൺസോൾഡേറ്റ് ആ നാല് റെഫറൻസും സെലക്ട് ചെയ്യാം അപ്പാരോ സെയിൽസ് നോർത്ത് സെലക്ഷൻ ഡൺ ഡൗൺ ആരോ ആഡ് ചെയ്യുക ഈ റെഫറൻസ് ബക്കറ്റിലേക്ക് ആഡ് ചെയ്യുക അപ്പാരോ സെയിൽസ് സൗത്ത് സെലക്ട് ചെയ്തു ആഡ് ചെയ്തു അപ്പാരോ സെയിൽസ് ഈസ്റ്റ് കംപ്ലീറ്റ് സെലക്ട് ചെയ്തു ആഡ് ചെയ്തു അപ്പാരോ വീണ്ടും സെയിൽസ് വെസ്റ്റ് കംപ്ലീറ്റ് സെലക്ട് ചെയ്തു ഡൗൺ ആരോ ആഡ് ചെയ്തു ഓക്കെ ഇനി ടോപ്പ് റോ ആൻഡ് ലെഫ്റ്റ് കോളം അത് രണ്ടും സെലക്ട് ചെയ്തു രണ്ടെണ്ണം അതുകൂടെ തന്നെ ക്രിയേറ്റ് ലിങ്ക്സ് ടു സോഴ്സ് ഡാറ്റ ഓക്കെ ജസ്റ്റ് ടിക്ക് ചെയ്തു ഈ ഒരു ടിക്ക് മാർക്കിൻ്റെ വ്യത്യാസമുള്ളൂ സ്റ്റാറ്റിക് റിപ്പോർട്ടായിട്ട് ഞാൻ ടിക്ക് ചെയ്ത ഉടനെ തന്നെ ഓക്കെ അടിക്കാൻ വേണ്ടി പോകുന്നു അതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങൾ ജസ്റ്റ് ഇവിടെ വ്യൂ ചെയ്യുക ഇവിടെ ഈ ഒരു അഡീഷണലി 1, 2 എന്നുള്ളൊരു സബ് ടാബ് ജനറേറ്റ് ആവുന്നത് സബ് ടോട്ടലിൻ്റെ പോലെ തന്നെ ഓക്കെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓക്കെ അടിക്കുന്നു ഇവിടെ ഡാറ്റ ജനറേറ്റ് ആവുന്നത് കാണാം ക്ലിക്ക് ചെയ്തു
ഇവിടെ വൺ ടു എന്നുള്ള അഡീഷണലി വർക്ക്ഷീറ്റിൻ്റെ ടാബ് വന്നത് കാണാം. എന്താണെന്നുള്ള ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് യൂറോ കോളംസ്. ഓക്കെ, ഇവിടെ ലിസ്റ്റ് ഓഫ് ബ്രാൻഡ്സ് കാണാം, അതുപോലെ തന്നെ ഓരോ ക്വാർട്ടർ വൈസ് റിപ്പോർട്ടും കാണാം. ടോട്ടൽ റൈറ്റ് 23, 25 ഫാൻറ്റ സ്റ്റാറ്റിക് റിപ്പോർട്ടിലും സെയിം തന്നെ, നേരത്തെ ഗ്രാൻഡ് ടോട്ടലും സെയിം തന്നെ. അപ്പം എല്ലാം കംപ്ലീറ്റ് സെയിം തന്നെയാണ്. ഇവിടുത്തെ ആദ്യം വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിവിടെ നമ്മൾ ഓൾറെഡി ഉള്ളത് ഈ ഒരു ഫസ്റ്റ് ടാബിലാണുള്ളത്, അതായത് വൺ നമ്പർ വണ്ണിലാണ്. ടു എന്നുള്ള സംഭവം ഇത് എക്സ്പാൻഡ് ചെയ്യുന്നതാണ്. എക്സ്പാൻഡ് മീൻസ് ഈ ഫാൻറ എന്നുള്ള ഈ 23, 25 എങ്ങനെ അറൈവ് ചെയ്ത് അതിനും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഈ ഒരു സെക്കൻഡ് ടാബിലുള്ളത്. ഞാൻ ക്ലിക്ക് ചെയ്തു, ഇത് എക്സ്പാൻഡ് ചെയ്ത് കണ്ടു. റൈറ്റ്, ഫാൻറ ഈ 23, 25 അറൈവ് ചെയ്ത് ഈ ഒരു സഗ്രിഗേഷനാണ്. ഈ ഒരു നാല് സഗ്രിഗേഷൻ്റെ ഈ നാല് സെക്ഷൻ എന്നാണ് ഞാൻ ഇവിടെ ഫസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം. സെയിൽസ് ഈസ്റ്റ് ഇത് ഡാറ്റ ആണ്, നോർത്ത് സൗത്ത് ഡാറ്റ, 6394 വെസ്റ്റ് ഇത്. അതായത് അതിൻ്റെ ഒരു ഈ നാല് സെക്ഷനിലെ ഡാറ്റ ആണ് ഇവിടെ എക്സ്പാൻഡ് ചെയ്തത്. പെട്ടെന്ന് ക്യൂക്ക് വേണ്ടത് ഈ ഒരു എമൗണ്ട് ബൾക്ക് എമൗണ്ട് എങ്ങനെയാണ് കൺസോളിഡേറ്റ് വന്നത് ആ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് വൈസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലെ ഡാറ്റ കൺസോൾഷൻ എന്ന പേര് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു വർക്ക് ഫയലിൻ്റെ പേരാണ്. നമ്മൾ വർക്ക് ഫയലുമായിട്ട് ആ സെയിം ഫയലാണ് ഇവിടെ ജനറേറ്റ് ആവാം. ഓക്കെ, അതുപോലെ തന്നെ ഏത് സോൺ ബിലോങ്സ് ടു ആണ് അറിയണമെങ്കിൽ ഏതെങ്കിലും എമൗണ്ടിൻ്റെ വരെ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് അല്ലെങ്കിൽ ഫോർമുല ബാറിൽ പോയി ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് ഉള്ളത് സൗത്തിൽ നിന്നാണ് ഈ ഒരു ഡാറ്റ ഈ ഒരു എമൗണ്ട് പിക്കപ്പ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് കംപ്ലീറ്റ് നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു പർട്ടിക്കുലർ സെലക്റ്റീവ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് ടാബിൽ തന്നെ പോവാം. വീണ്ടും നിങ്ങൾക്ക് ലിംക്കൻ്റെ മാത്രമേ വേണം, ജസ്റ്റ് ലിംക്കൻ്റെ ലെഫ്റ്റ് സൈഡിലെ പ്രസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ കംപ്ലീറ്റ് ഈ സെഗ്രിഗേഷൻ ഇവിടെ വന്നു. ക്ലിയർ? അതുപോലെ തന്നെ ഈ സ്റ്റാറ്റിക്കായുള്ള മെയിൻ ഡിഫറൻസ് ഇത് സ്റ്റാറ്റിക്കാണ്, ഇത് ഡൈനാമിക്. കാരണം ഇത് ഇൻ്റർലിങ്ക്ഡ് ആണ് ഫോർമുല ത്രൂ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ സെയിൽസ് നോർത്ത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തു. സ്റ്റാറ്റിക്കിൽ ഒരു മാറ്റം വന്നിട്ടില്ല, പക്ഷേ ഗ്രൂപ്പ് വൈസ് നോക്കൂ നല്ലൊരു മാറ്റം വന്നു. കാരണം നോർത്ത് എന്നുള്ള സെക്ഷൻ ഡാറ്റ ഡിലീറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഇവിടെ ഫാൻഡ എന്നുള്ള എമൗണ്ട് കുറഞ്ഞത് കാണാം. കംപ്ലീറ്റ് എമൗണ്ട് ഇമ്പാക്റ്റ് ചെയ്തു ഇവിടെ. അതുപോലെ സെയിൽസ് സൗത്തും ഞാൻ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്തു, വീണ്ടും കുറയുന്നത് കാണാം ഇവിടെ ഗ്രൂപ്പ് വൈസിലെ 11,000 ആയി. പക്ഷേ സ്റ്റാറ്റിക് സ്റ്റാറ്റിക്കായി തന്നെ ഇരിക്കും. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് വേണമെങ്കിൽ റീഷഫിൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ സെയിൽസ് സൗത്ത് എന്നുള്ള സെക്ഷനിൽ പോകുന്നു. അവിടെ ഫാൻഡ, സ്പ്രൈറ്റ്, കൊക്കോല മൂന്നാമത്തെ പൊസിഷനാണ്. നമുക്ക് വേണമെങ്കിൽ കൊക്കോല പൊസിഷൻ മാറ്റിയിട്ട് സെയിൽസ് ഫീസ്റ്റിൽ ഫസ്റ്റ് പൊസിഷൻ ആക്കാം, പക്ഷേ സെയിം നമ്പർ ആയിരിക്കണം മാത്രം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ഷഫിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാറ്റ ഔട്ട്കം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെയിം ആയിരിക്കും, നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എല്ലാം സെയിം ആയിരിക്കും. അപ്പം എല്ലാവരും മാക്സിമം ഞാൻ എടുത്ത ഈ ഒരു മെത്തേഡ്സ് ആൻഡ് ഫങ്ഷൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നമുക്ക് ഇതിലും കൂടുതലുള്ള അഡ്വാൻസ് ഫങ്ഷൻസ് ഉണ്ട് പവർ ക്വറിയൊക്കെ വെച്ചിട്ട്, നമുക്ക് അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ സെപ്പറേറ്റ് ടോപ്പിക് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. ഓക്കെ, എന്തായാലും ഓൾ ദി ബെസ്റ്റ്, താങ്ക് യു.